നമസ്കാരം. സ്വരരാഗതാളങ്ങൾ സുവർണഹംസങ്ങളായി നീരാട്ടിനെത്തുന്ന ഈ കാനനപ്പൊയ്കയിലേക്ക് കർഷം ടി വി യുക്മ സ്റ്റാർ സിംഗർ സീസൺ ടുവിൻ്റെ ഈ ആദ്യ റൗണ്ട് മത്സരവേദിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ഇനി നമുക്ക് ഈ സംഗീതയാത്രയിൽ പങ്കെടുക്കുന്ന ഇതിലെ മുഴുവൻ കണ്ടസ്റ്റൻസിനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഏതൊരു മത്സരത്തിൻ്റെയും അവിഭാജ്യ ഘടകമാണ് അതിൻ്റെ വിധികർത്താക്കൾ. ഈ മത്സരത്തിന് നമുക്ക് വിധികർത്താക്കളായി എത്തിയിരിക്കുന്നത് വളരെ പ്രശസ്തരും പ്രഗത്ഭരുമായ രണ്ട് വിധികർത്താക്കളാണ്. പ്രശസ്ത കർണാടക സംഗീതജ്ഞനായ ശ്രീ സണ്ണി സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. യു കെയിലെ അറിയപ്പെടുന്ന ഹിന്ദി ഗായകനായ ശ്രീ ഫഹദ് സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സാദരം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അഞ്ചാമത്തെ വയസ്സ് മുതൽ സ്വന്തം പിതാവിൽ നിന്നും സംഗീതത്തിൻ്റെ ബാലപാഠങ്ങൾ അഭ്യസിച്ച ശ്രീ സണ്ണി സാർ പിന്നീട് തൃപ്പൂണിത്തുറ RLV കോളേജിൽ നിന്നും ഉന്നത വിജയം നേടി തുടർന്ന് ചെന്നൈയിലെത്തിയ ശ്രീ സണ്ണി സാർ ഗുരുകുല സമ്പ്രദായത്തിൽ പ്രഗത്ഭരായ ശ്രീ എം ചന്ദ്രശേഖരൻ, ശ്രീ വൈരമംഗലം ലക്ഷ്മി നാരായണൻ എന്നിവരിൽ നിന്നും സംഗീതം അഭ്യസിച്ചു. കഴിഞ്ഞ 10 വർഷമായി സണ്ണി സാർ യു കെയിലെ ബ്രിസ്റ്റോൾ എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. യു കെയിലെ മലയാളി കമ്മ്യൂണിറ്റിയേക്കാൾ ഹിന്ദി കമ്മ്യൂണിറ്റിയിൽ ഏറെ അറിയപ്പെടുന്ന ശ്രീ ഫഹദ് സാർ ഹിന്ദി ഗാനരംഗത്ത് ഒരു അത്ഭുത പ്രതിഭാസം തന്നെയാണ്. ഏകദേശം 1500-ൽ പരം ഹിന്ദി ഗാനങ്ങൾ മനഃപ്പാഠമാക്കിയിട്ടുള്ള ശ്രീ ഫഹദ് സാർ നോർത്ത് ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിലെ അറിയപ്പെടുന്ന ഒരു ഗായകനാണ്. പ്രഗത്ഭരും ബഹുമാന്യരുമായ ഈ രണ്ട് ജഡ്ജസിനെയും ഗർഷോം ടി വി യുക്മ സ്റ്റാർ സിംഗർ സീസൺ ടുവിൻ്റെ ഈ വേദിയിലേക്ക് ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. ആദ്യത്തെ കണ്ടസ്റ്റന്റ് ആയ എബിൻസ് എബ്രഹാമിനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. എബിൻസ് ഏത് പാട്ടാ പാടാൻ പോകുന്നത്? അനുരാഗിണിതായ പൂവച്ചൽ ഖാദറിന്റെ വരികൾക്ക് ജോൺസൺ സംഗീതം പകർന്ന അനുരാഗിണി എന്ന ഗാനമാണ് എബിൻസ് നമുക്ക് വേണ്ടി ഇവിടെ ആലപിക്കാൻ പോകുന്നത്. ശുഭവേളയിൽ പ്രിയദേ
മമമോഹം നീയറിഞ്ഞു, മമമോഹം നീയറിഞ്ഞു, അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. പദങ്ങൾ പാടുന്നു, കൈതകൾ വിലാസമാടുന്നു, മൈനകൾ പദങ്ങൾ പാടുന്നു, കൈതകൾ വിലാസമാടുന്നു, കനവെല്ലാം കതിരാകുവാൻ എന്നുമെൻ്റെ തുണയാകുവാൻ വരതേ. അനുവാദം നീ തരില്ലേ, അനുവാദം നീ തരില്ലേ, അനുരാഗിണി ഇതാ എൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. ഒരു രാഗമാലയായി ഇതു നിൻ്റെ ജീവനിൽ അണിയൂ, അണിയൂ അഭിലാഷപൂർണിമേ, അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. എബിൻസ് നന്നായിട്ട് പാടി. ടെൻഷൻ ഉണ്ടായിരുന്നോ? ഇച്ചിരി. നമുക്ക് എന്താണ് ജഡ്ജസ് പറയുന്നത് നമുക്ക് കേൾക്കാം. സണ്ണി സാർ, എബിൻ, എബിനോട് ഞാൻ ആദ്യമേ പറഞ്ഞു പേടിക്കണ്ട, എബിൻ്റെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ കാണണം, പേടിക്കണ്ട, ധൈര്യമായിട്ട് പാടണം എന്ന് പറഞ്ഞു. പക്ഷെ എങ്കിലും ആ സ്ട്രെസ് വിട്ടുമാറിയില്ല. അല്പം സ്ട്രെസ്സോട് കൂടിയാണ് തുടങ്ങിയത് അല്ലേ? സത്യമല്ലേ അത്? ആ എന്നുള്ളത് എടുത്തപ്പോൾ തന്നെ സ്ട്രെസ് ഉണ്ടായിരുന്നു. അതിനുശേഷം തുടങ്ങിയത് അല്പം പതിഞ്ഞ് പതിഞ്ഞാണ് പോയത്. ശബ്ദത്തിൻ്റെ ഇപ്പോൾ കാലാവസ്ഥ മാറുന്നതിൻ്റെ എല്ലാവർക്കും ബാധിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഞാൻ കണക്ക് കൂട്ടുന്നില്ല. പക്ഷേ വിരിഞ്ഞ പൂക്കൾ ഒന്ന് പറ പഠിക്കുക. ആ ഭാഗം കരളിൽ അത് പഠിക്കുക. അവിടെ ശ്വാസം കിട്ടാനായിട്ട് ഇച്ചിരി സ്ട്രഗിൾ ചെയ്തില്ലേ? ഇച്ചിരി ബുദ്ധിമുട്ടില്ലേ അവിടെ? ബുദ്ധിമുട്ടി. ഒരു രാഗമാലായി, ഒരു രാഗമാലയായി ഇതു നിൻ്റെ ജീവനിൽ. അത്രയും സ്ട്രെസ്സിൻ്റെ ആവശ്യമില്ല. ഒരു രാഗമാലയായി ഫ്രീ ആയിട്ട് വിട് കേട്ടോ. അപ്പം ഇനി പാടുമ്പോഴും അങ്ങനെ തന്നെ വേണം ചെയ്യാം. പിന്നെ കായലിൻ പ്രഭാതഗീതങ്ങൾ അവിടം പാടിയപ്പോൾ ഇപ്പോൾ പാടി നന്നായി. പക്ഷേ ആദ്യം പാടിയ സമയത്ത് കുറച്ച് സ്ട്രെസ്സോട് കൂടിയാണ് പാടിയത്. അപ്പോൾ പേടിച്ച് പേടിച്ചാണ് പാടിയത്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റാൻസാണ് പാടിയത്, വളരെ ഭംഗിയായി, എനിക്കിഷ്ടപ്പെട്ടു ആ ഭാഗം. പിന്നെ കേൾക്കുമി തുഷാര മേഘങ്ങൾ. തുഷാര മേഘങ്ങൾ എങ്ങനെയായിരുന്നു പാടി? കേൾക്കുമി തുഷാര മേഘങ്ങൾ, അവിടെ ക്ലാരിറ്റി വന്നിട്ടില്ല. തുഷാ തെന്നി പോവ കേട്ടോ. ദെൻ നിറമേകും പാടി. നിറമേകും ഒരു വേദിയിൽ കുളിരോലും ശുഭവേളയിൽ. പിന്നെ മോഹം എന്ന് പറയുന്നിടത്ത് അല്പം പതിഞ്ഞുപോയി. മമമോഹം നീയറിഞ്ഞു, മമമോഹം നീയറിഞ്ഞു. എന്തോ ഒരു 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 വല്ലാതൊരു ചുരുങ്ങി ചുരുങ്ങി വരുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട് അവിടെ. മൈനകൾ തൊട്ട് നന്നായിട്ട് പോയി, ഉള്ളത് നന്നായിട്ട് പോയി കേട്ടോ. വളരെ നന്നായിട്ട് പാടിയോ ആ ഭാഗം. പിന്നെ വരതേ എന്നുള്ളത് സംഗതികൾ അല്പം ഒരിച്ചിരി വ്യത്യാസം പോലെ ഫീൽ ചെയ്തു. അവിടെ ഒന്ന് പാടിക്കേ. വരതേ ഇവിടെ അത്ര
അത്ര ശരിയായില്ല കേട്ടോ. വരതേ ചുമ്മാ ഫ്രീ ആയിട്ട് വിട്ട് തൊണ്ട അങ്ങോട്ട് ഫ്രീ ആയിട്ട് വിടണം, ഒത്തിരി സ്ട്രെസ് നമ്മളെ പിടിക്കരുത്. അബിന് എന്ത് തോന്നുന്നു അബിൻ്റെ പാട്ടിനകത്ത് ആത്മവിശ്വാസം എത്രമാത്രം എത്ര ശതമാനം കിട്ടിയെന്ന് തോന്നുന്നു? ഇച്ചിരി സ്ട്രെസ് ഉണ്ടായിരുന്നു, സ്ട്രെസ് ഉണ്ടായിരുന്നു. ഇച്ചിരി സ്ട്രെസ് അല്ല, ആ തുടക്കത്തിലെ രണ്ട് സ്റ്റാൻസിലേക്കും നല്ല സ്ട്രെസ് ഉണ്ടായിരുന്നു. അത് ഒരിക്കലും വരരുത്. അബിന് തരാൻ പോകുന്ന മാർക്ക് എത്രയായിരിക്കും പ്രതീക്ഷിക്കുന്നത്? 35. എൻ്റെ കാൽക്കുലേഷൻ തെറ്റിയിട്ടില്ല, പക്ഷെ ഞാൻ ഒരു മാർക്ക് കൂടെ കൂട്ടിയിടുക, 36. ഓക്കെ, അടുത്തതായി നമുക്ക് ഫഹദ്. എന്താണ് അബിൻസ്? കൊള്ളായിരുന്നു കേട്ടോ. താങ്ക് യു. അബിൻസിൻ്റെ ശബ്ദം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. താങ്ക് യു. വളരെ അപൂർവമായിട്ട് ഇത്ര നല്ല ശബ്ദം ആളുകൾക്ക് കിട്ടുള്ളൂ. എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക ദൈവത്തോട്. എന്താണ് പ്രാക്ടീസ് ചെയ്യുക? ഡീറ്റെയിൽഡായിട്ട് സാറ് പറഞ്ഞു തന്നിട്ടുണ്ട്, ഇനി ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എന്തായാലും എനിക്ക് മൊത്തത്തിൽ ഫീൽ കുറച്ച് കുറഞ്ഞ പോലെ തോന്നിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ലാൻഡിങ് നോട്ട്സ്, പിന്നെ സംഗതികളൊക്കെ പാടിയപ്പോൾ കുറച്ച് ക്ലീൻ, അത്ര ക്ലീൻ ആയിരുന്നില്ല. പ്രാക്ടീസ് ചെയ്ത് വരണം, ശരിക്കും പ്രാക്ടീസ് ചെയ്ത് ബേസ് നോട്ട്സൊക്കെ ശരിക്കും സ്ട്രെയിറ്റ് നോട്ട് പ്രാക്ടീസ് ചെയ്യണം ഇപ്പോൾ ബേസിൽ, അപ്പോൾ ശരിയായിട്ട് വരും. ഗുഡ് ലക്ക്. ഓക്കെ, താങ്ക് യു. ഞാൻ എവൻസിന് ഇട്ടിരിക്കുന്നത് 36. താങ്ക് യു.